ഇതാണ് ടാണി ഫ്രോഗ്മൗത്ത്. ഓസ്ട്രേലിയയിലെ ഏറ്റവും വിചിത്രമായ പക്ഷികളിൽ ഒന്നാണ്. ഇവ മരക്കൊമ്പുകളുമായി വളരെ നന്നായി ഇണങ്ങുന്നതിനാൽ അവയെ കണ്ടെത്താൻ ഏതാണ്ട് അസാധ്യമാണ്. ഇവ മൂങ്ങകളല്ല. മൂങ്ങയെപ്പോലെയുള്ള അവയുടെ രൂപം ഉണ്ടായിരുന്നിട്ടും അവ നൈറ്റ്ജാറുകളുമായി കൂടുതൽ അടുത്ത ബന്ധമുള്ളവയാണ്. പൂർണ്ണമായും സന്തോഷവാനായിരിക്കുമ്പോൾ പോലും അവയുടെ ഭാവം എപ്പോഴും അരോചകമായി കാണപ്പെടുന്നു. ഭീഷണി തോന്നിയാൽ അവ കഴുത്ത് നീട്ടുകയും കണ്ണുകൾ പിളർന്ന് അടയ്ക്കുകയും ശാഖയുടെ ഭാഗമായി നടിക്കുകയും ചെയ്യുന്നു. അത് മണിക്കൂറുകളോളം നീളും. വായുവിൽ നിശാശലഭങ്ങളെയും വണ്ടുകളെയും മറ്റു പറക്കുന്ന പ്രാണികളെയും പിടിക്കാൻ അവയ്ക്ക് കൊക്കുകൾ വളരെ വിശാലമായി തുറക്കാൻ കഴിയും. ഇവ ഏകഭാര്യത്വമുള്ളവയാണ്.